ചുമട്ടുതൊഴിൽ മേഖലയിൽ വ്യാപകമായി അറ്റാച്ച്ഡ് കാർഡ് നൽകുന്നുവെന്ന് ആരോപണം. ഇതിന് പിന്നാലെ പ്രതിഷേധ ഭാഗമായി ചീമനിയിലെ പൊർക്കലി സ്റ്റീൽസിന് മുന്നിൽ INTUC നേതൃത്വത്തിൽ തൊഴിലാളികൾ ധർണാ സമരം നടത്തി. കാസർഗോഡ് ജില്ലയിലെ ചുമട്ടുതൊഴിൽ മേഖലയിൽ അറ്റാച്ച്ഡ് കാർഡ് നൽകുന്ന നടപടി വ്യാപകമാകുന്നുവെന്നാണ് തൊഴിലാളികളുടെ പ്രധാന പരാതി. ഇത് ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങളായവരുടെ ജീവിതം തന്നെ വഴിമുട്ടിക്കുന്നു. ഈയൊരു നിലപാടും നടപടിയും അടിയന്തരമായി തിരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ചുമട്ടുതൊഴിലാളി യൂണിയൻ ചീമേനി ഡിവിഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചീമേനിയിലെ പോർക്കലി സ്റ്റീൽസിന് മുന്നിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. ജില്ലാ സെക്രട്ടറി KM ശ്രീധരന്റെ അധ്യക്ഷതയിൽ KPCC അംഗം കരിമ്പിൽ കൃഷ്ണൻ ധർണ ഉദ്ഘാടനം ചെയ്തു. നമ്മുടെ ഈ ചീമേനി പ്രദേശത്ത് വ്യവസ്ഥാപിതമായ മാർഗത്തിലൂടെ ചുമട്ടുതൊഴിലാളി ബോർഡിൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന നിരവധി തൊഴിലാളികളുണ്ട്. അത് INTUCയിൽപ്പെട്ടവരും അവർ അംഗീകൃത നിയമാനുസരണം ഗവൺമെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥന്മാരാണ്. അവർക്ക് നിയമ വ്യവസ്ഥയുണ്ട്. പക്ഷേ ഈ ടൗണിൻ്റെ അകത്ത് നിരവധി കച്ചവട സ്ഥാപനങ്ങളുണ്ട്, പലതരത്തിലുള്ള ബിസിനസ്സുകളുണ്ട്. അതിലൊന്നും തന്നെ ഈ തൊഴിലാളികൾ ആരും അനാവശ്യമായി ഇടപെടുകയോ അനാവശ്യമായി എന്തെങ്കിലും അവകാശപ്പെടുകയോ ഇന്നത്തെ തീയതി വരെ ഉണ്ടായിട്ടില്ല. ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് TV കുഞ്ഞിരാമൻ സമരപ്രഖ്യാപനം നടത്തി. P രാമകൃഷ്ണൻ, A ജയരാമൻ, TP ധനേഷ്, K പ്രഭാകരൻ തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.